ഒരു പണ്ഡിത ക്യാമ്പിൽ വെച്ച് സുന്നത്ത് മായത്തിന്റെ പ്രവർത്തകരൊക്കെ ഒരു ഭാഗത്താണ്, മറ്റു കുറെ വയസ്സായ കുറച്ച് ഉസ്താവുമാർ ഒരു ഭാഗത്ത് വഹിക്കേണ്ടതാണ് അന്നുള്ളത്. ഏതായിരുന്നാലും പണ്ഡിതന്മാരൊക്കെ ഒരുമിച്ചുകൂടി സമസ്ത പ്രസിഡന്റായി ഷെയ്ഖുനായി ഉള്ളാളന്തങ്കളും പാപ്പാനെയും കുത്തുബ് സുൽത്താൻ ഉലമ ഉസ്താദിനെ സെക്രട്ടറിയായി ഒക്കെ തെരഞ്ഞെടുത്ത് അങ്ങനെ സമസ്ത രണ്ടായി. ആ സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങള് ഷെയ്ഖിന്റെ വള്ളിയിൽ വന്നു. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ വന്നത്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടിട്ടാ വന്നു. തങ്ങൾ വന്ന് അവിടുന്ന് സിയാറത്ത് ചെയ്തിട്ട് എന്നോട് പറഞ്ഞ് റൂമിലേക്ക് കടന്നു വന്നു. ഞാൻ ചായ ഉണ്ടൊരിക്കുക എന്ന് പറഞ്ഞ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ആ വാതിൽ കുറ്റിട്ടിരുന്ന ഞാൻ വാതിൽ കുറ്റിട്ട് കൊടുത്ത് തങ്ങളല്ലേ, ഞാൻ തങ്ങൾ ആളല്ല, അന്നേരം എബിസ്ഥാന്റെ ആളും അല്ല, ഞാൻ ഈക്കസ്ഥാന്റെ ആളാ. അങ്ങനെ വാതിൽ കുറ്റിട്ട് എന്നോട് പറഞ്ഞ് ഇന്ന വില എല്ലാം കൂടി പ്രസിഡന്റാക്കിക്കുന്നു. ഞാൻ ബാക്കിയാത്തുനിന്ന് വന്നത് മുതൽ ദർശ എടുത്തല്ല, എനിക്ക് നിന്റെ മരണം വരെ ദർശം നടത്തിയാൽ ഞാൻ തീരുമാനം. എന്നോടാ എന്തിനാ പഠിച്ചാൽ ഇത് എന്നോട് പറയണേന്ന് എനിക്ക് തീരുന്നില്ല. ഏതായാലും എന്നോട് പറഞ്ഞ് ഞാൻ ദർശം നടത്താൻ തീരുമാനിച്ചതാണ്. ഇവലെല്ലാം കൂടി ഇപ്പൊ എന്നെ പ്രസിഡന്റ് ആക്കിക്കുന്നു. കണ്യൻ എന്റെ ഉസ്താദാണ്, അങ്ങനെ പറഞ്ഞു. കണ്യൻ എന്റെ ഉസ്താദാണ്, ഈ കെ എന്റെ ഉസ്താദാണ്. ആ സ്ഥിതിക്ക് ഞാനിപ്പോ ഓൽക്ക് എതിരെ ഉള്ളതായ ഒരു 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 പിന്നെ പിന്നെ ഒരു സ്റ്റേജിൽ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒഴിവാകാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രാജിയിരിക്കുകയാണ്. പക്ഷെ അതിന് മുമ്പ് എനിക്ക് മൂപ്പരൊന്ന് കാണണം, അതിനുവേണ്ടി ഞാൻ ഇവിടെ വന്നതാണ്. പക്ഷെ അവിടെ അടവാണ്, അടവായതുകൊണ്ട് അവിടെ ഒന്ന് മൂപ്പനെ കണ്ടിട്ട് ഇങ്ങനെ തങ്ങൾ വന്ന് തങ്ങൾക്കൊന്ന് കാണേണ്ടി നിങ്ങൾ പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞാണ്, ഞാൻ വേഗം പോയിട്ട് മൂപ്പനോട് പറഞ്ഞു ഇങ്ങനെ തങ്ങൾപ്പാപ്പ വന്നു, ഉള്ളാൽ തങ്ങൾപ്പാപ്പ വന്നു. ആയിക്കോട്ടെ. അങ്ങനെ തങ്ങള് പോയി, ഞാൻ കൂടെ ഒന്നും പോയില്ല. ഞാൻ തങ്ങളാളല്ലേല, തങ്ങളോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്, എഫിസ്ഥാനോട് വലിയ ബഹുമാനമുണ്ട്. പക്ഷെ ഈ ഗ്രൂപ്പ് വന്നതിൽ ഞാൻ ഓല കൂടാൻ നേരമല്ല, അത് കുറച്ചേ ഉള്ളൂ. അങ്ങനെ ഞാൻ മാറിയത് ഞാൻ പറഞ്ഞെന്ന കപ്പാണ്. അങ്ങനെ തങ്ങള് ഒക്കെ കണ്ട് തിരിച്ചു വന്ന് നേരെ ഷെയ്ഖിന്റെ വള്ളിയിൽ തന്നെ വന്ന്, തങ്ങൾക്ക് പോയാ മതിയല്ലോ. തങ്ങള് ഷെയ്ഖിന്റെ വള്ളിയിൽ തന്നെ വന്ന് കയറി, ഇതുങ്ങൾക്കൊന്ന് അറിയേണ്ടി ഉണ്ടായിട്ടായിരിക്കും തങ്ങള് അവിടെ തന്നെ വന്ന്. അങ്ങനെ അവിടെ കയറി ഇതേപോലെ റൂമിൽ കിടന്നിട്ട് വാതിലടക്കാൻ അടിച്ച് കുറ്റിടാൻ പറഞ്ഞു. ഞാൻ കുറ്റിട്ട് അപ്പൊ തങ്ങൾ അങ്ങോട്ട് പോയതുപോലെയല്ല, ഒരു മുഖത്ത് വല്ലാത്തൊരു പ്രയാസമുണ്ട്. അങ്ങനെ തങ്ങൾ എന്നോട് കാര്യം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് കയറി. സലാം പറഞ്ഞ ഉടനെ നിങ്ങളെ പണി വാത് പറയലാണ്, നിങ്ങളെ പണി ദർശനം നടത്തലാണ് എന്നൊക്കെ ഉമ്മറുല്ലാരോട് പറഞ്ഞു തരണോ. സലാം പറഞ്ഞപ്പോ പറഞ്ഞ നിങ്ങളാണ് സമസ്ത ദീൻ ഇവിടെ നിലനിർത്താൻ ഞാൻ നിങ്ങളെ അധികാരപ്പെടുത്തി. ഈ വാക്കാണ് അവരെ ആദ്യം തന്നെ പറഞ്ഞു. തങ്ങൾ എന്നോട് പറഞ്ഞത് ചേതിന്റെ വള്ളിന്നാ പറഞ്ഞെന്ന്. അപ്പോ എന്നിട്ടും തങ്ങൾക്ക് ഈ കസ്താദിന്റെ ഒക്കെ ഒരു എതിരിലുള്ള ഒരു സംഘടനയായി വരില്ല, അതൊരു ഒരു വിഷമായി തോന്നി. അങ്ങനെ ഈക്കന്റെ ഉസ്താദല്ലേ എന്ന് തങ്ങൾ പറഞ്ഞ ഉടനെ ഉണ്ടായ സംഭവം നിങ്ങൾ ഉള്ളാത്തുനിന്ന് തങ്ങൾ നേരിട്ട് പറഞ്ഞു കേട്ടതാ, ഞാനിനി അത് അങ്ങോട്ട് പറയില്ല, അത് നിങ്ങൾ കേട്ടതാണ്. ഈ സംഭവമൊക്കെ ഇങ്ങനെ എനിക്ക് ഇങ്ങോട്ട് വിശദീകരിച്ച് പറഞ്ഞു തന്നു. അതാണ് തങ്ങളെ ഈ മുഖത്ത് കാണുന്ന പ്രയാസം. എന്നിട്ട് പോലും ഈ പാവപ്പെട്ട ഞാന് തങ്ങളെ കൂടെയും ഉസ്താന്റെ കൂടെയും കൂടാൻ തയ്യാറായില്ല. ഇതിപ്പോ ഒരു ഒരു പാർട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടായപ്പം പിന്നെ ഓൽ കോലൊക്കെ അനുസരിച്ച് പറയാന്നുള്ള അങ്ങനെ ഞാൻ ചിന്തിച്ച് എന്റെ വീട്ടിത്താണ്. ഏതായിരുന്നാലും തങ്ങളോട് വലിയ ബഹുമാനമുള്ള ആള് തന്നെയാണ്, പക്ഷെ ഞാൻ അന്നേരം ചിന്തിച്ചതാ. പിന്നെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതേപോലെ ഒരു ചാൻസ് കിട്ടി. മൂപ്പൻ ആവേക്ക് വന്നപ്പോ ഞാൻ മൂപ്പനോട് പറഞ്ഞ് ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം എന്റെ വക കൊടുക്കണം.
ആയിക്കോട്ടെ ഞാൻ കൊടുക്കാം. അന്നിപ്പോ ഒരു 50 രൂപ 25 രൂപയൊക്കെ വലിയ കൊടുക്കല്ലേ, എല്ലാവരും 2 രൂപയൊക്കെ മൂപ്പന്റെ കയ്യിൽ കൊടുക്കും. ഞാൻ 100 രൂപ എടുത്ത് കൊടുത്ത് നിങ്ങൾ നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കാണാൻ നല്ല പൂതിണ്ടേ, ഇപ്പൊ കുറെ എല്ലാം അടിഞ്ഞു കിടക്കുന്നു, വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാൻ പറയാന്നറിഞ്ഞു. അങ്ങനെ മൂപ്പും പോയി പറഞ്ഞോലെ, ഉച്ചക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ പറഞ്ഞോലെ, ഇങ്ങനെ മജീദിന് കാണാമെന്ന് പൂതിണ്ട്. അങ്ങനെ എന്നോട് എന്ന് പറഞ്ഞു, ഇങ്ങനെ ആദ്യം പറഞ്ഞോലെ, എല്ലാവർക്കും സമയം അടുത്തല്ലോ, എന്നിട്ട് പോരെ. മജീദ് കാണാൻ ആഗ്രഹം പറഞ്ഞിരുന്നു, എന്നാ അവരോട് വരാൻ പറഞ്ഞു. അങ്ങനെ എന്റെ അടുത്ത് വന്നു, ഞാൻ പോയി. ദീർഘനേരം വീട്ടിൽ ഉമ്മാന്റെയും ഉപ്പാന്റെയും കാക്കന്റെയും മറ്റേ കാക്കന്റെയും എല്ലാരെ കാര്യങ്ങളും ചോദിച്ച്, പിന്നെ ഞങ്ങളെ തറ കുടുംബം മടവൂര കുടുംബത്തിന്റെ ഓരോ വീട് കളപ്പിലാവിലും പറയുമാരത്തും അതുപോലെ തന്നെ ചിത്തടിമേത്തിലും കുടുംബത്തിലെ വിഷയങ്ങളൊക്കെ അന്വേഷിച്ച്, പിന്നെ ശീഷിന്റെ പള്ളി പിരുവിനെ പറ്റിയൊക്കെ ചോദിച്ച്, അപ്പാണിത്തിന് എത്ര ഉണ്ടായതു? അതിന്റെ മുമ്പ് നടന്ന അപ്പാണിത്തിന് എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പാണിന്ന് നിറച്ചക്ക് ആദ്യം വരുന്ന അപ്പ ഞാൻ ആട് കൊണ്ടുപോയി കൊടുക്കലാണ്, ഇങ്ങനെ ഞാൻ അടളപ്പം ചെയ്യല്. അപ്പൊ ആ തവണ അപ്പം കൊണ്ടുപോയി കൊടുക്കാൻ അടവായതുകൊണ്ട് പോകാൻ പറ്റിയില്ല, ആരെയുള്ള കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അന്വേഷിച്ചിട്ട് അവസാനം എന്നോട് ചോദിച്ച്, ഇപ്പോൾ കോളേജിൽ ആരാണ്, നന്ദിദാസൻ കോളേജിൽ ആരാന്നൊരു ചോദ്യം. അപ്പൊ ഞാന് ഷെയ്ഖുനാന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ നേരത്തെ ഉള്ളാളത്തെ തങ്ങൾ പാപ്പന്ന് കേട്ടെ, ആ ശബ്ദങ്ങളൊക്കെ ഈ രണ്ട് കാതുകൊണ്ട് ഞാനും അവിടുന്ന് കേട്ടു. ഇത് മഷറയിൽ വേണ്ടി വന്ന നന്നായി അവിടുന്ന് സ്ഫുടമായി പറഞ്ഞു. അവിടെ വെച്ചാണ് ഞാൻ തീരുമാനിച്ചത്, ഹഖായ സുന്നത്ത് ജമാഅത്തിന്റെ മേഖലയിൽ പ്രവർത്തിക്കുന്നത് മഹാനായ തജലുലമയും സുൽത്താനുൽ ഉലമയുമാണെന്ന് മനസ്സിലാക്കി അന്ന് തുടങ്ങിയ പ്രവർത്തനമാണ്. അൽഹംദുലില്ല, എന്റെ മക്കളൊക്കെ ലൈനാവണം, എന്റെ മരണം വരെ ഈ മേഖലയിൽ തന്നെയാകണമെന്ന് ആഗ്രഹിച്ച് ഞാൻ തീരുമാനിച്ചത് മമ്മട്ടി മൂപ്പന്റെ വീട്ടിന്റെ മുകളിൽ കുത്തുബുൽ ആലമിന്റെ ഹദറത്തിൽ വെച്ചാണ്. ഇതുവരെ അങ്ങനെ തോഫിയെ കിട്ടി ഈ രൂപത്തിൽ തന്നെ ഈ മഹാന്മാരുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ഉള്ള ഈ പ്രവർത്തനത്തിനായി മരിക്കാൻ തോഫിയെ കിട്ടാൻ നിങ്ങളോട് ഒസയ്യ ചെയ്തുകൊണ്ട് ഞാനിപ്പോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതെനിക്ക് പറഞ്ഞാൽ തീരൂല, ഇനി ഇങ്ങനെ പറയാൻ കിട്ടും. എന്താ പറയാൻ ചേരിച്ചിട്ടാൻ വരിക, ആറ്റാതി ഇതൊന്നും ഓതി മേലറിയാനൊന്നും കഴിയില്ലെങ്കിലും ഷെയ്ഖുനെ തന്നൊരു ഒരു വാക്കാത്, ഇനി പോയി പ്രസംഗിച്ചോ, നന്നായി പ്രസംഗിച്ചോ എന്നൊരു വാക്കറിഞ്ഞു. അതാ കാണുന്നത് എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഓരോരുത്തർക്കും അവിടെ നാട് കൊടുത്തതാണ്, അതിൽപ്പെട്ടതാണ് മഹാനായ സുൽത്താൻ ഉലൽമാ, ലോകത്തിന്റെ നേതാവായി. അവിടുന്ന് കുത്തുബുൽ ആലമാണെങ്കിൽ ഷെയ്ഖുന ആലിമുൽ ആലമായി അള്ളാഹു ഉയർത്തിരിക്കുകയാണ്. ഇനി ആരെന്താക്കിയിട്ട് കാര്യമല്ല, ഷെയ്ഖുന മഹാനായ കുത്തുബുൽ ആലം കുത്തുബുൽ ആലമാണ്. ആലം എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ മഹാനായ മടവൂര് കുത്തുബാണ് എങ്കിൽ അവിടത്തെ ശിഷ്യൻ അവിടുന്ന് വളർത്തിയെടുത്ത മുത്ത് അത് കേരളത്തിന്റെ മൊയിലിയാറല്ല, ഇന്ത്യയുടെ മൊയിലിയാറല്ല, അത് ആലിമുൽ ആലമാണ്. അതാ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ലോകത്തിന് തിരുത്താൻ സാധ്യല്ല. അല്ലാഹു തആല ഈ ഉയർച്ച ഇനിയും വളർത്തി നമ്മളെ എല്ലാ മേഖലയിൽ നിന്നും രക്ഷപ്പെടുത്താനുള്ള മനക്കരുത്തോടുകൂടിയുള്ള ദീർഘായുസ് അവിടത്തേക്ക് അല്ലാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. ഇന്ന് സുന്നത്തിമായത്തിന്റെ ആലിമ്യങ്ങൾക്ക് എന്നല്ല, ഇന്ന് ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ജീവികൾക്കും അത്താണിയായി ഉയർന്നത് മഹാനായ സുൽത്താൻ ഉലമയാണ്. ഇത് അവിടുന്ന് ഉയർത്തിയതാണ്. ഇത് അവസാന ഘട്ടം വരെ നിലനിർത്തുകയും ആ മേഖലയിൽ ഉയർത്താൻ പറ്റിയ ഒരുപാട് ആളുകളെ ഉയർത്തിയെടുക്കാനുള്ള പവറും കൂടി സുൽത്താൻ ഉലമയിലേക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹാരഥന്മാരായ ആലിമീങ്ങൾ അവിടത്തോടൊന്നിച്ച് പ്രവർത്തിക്കുന്ന മഹാനായ റയീസുൽ ഉലമാ ഷെയ്ഖുന അവർകൾ, അതുപോലെ കോട്ടൂർ ഉസ്താദ് ഖലീൽ ബുഖാരി തങ്ങൾ, സയ്യിദ് അലി വാഫക്കി തങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. പൊന്മള ഉസ്താദ്, പേരോട് ഉസ്താദ്, പകര ഉസ്താദ്, അംസ ഉസ്താദ്, ഇങ്ങനെ എണ്ണി തീർക്കാൻ നമുക്ക് കഴിയില്ല.
അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനം ശൈഖുനയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാ വിഭാഗം സുന്നത്തി ജമാഅത്തിന്റെ ആലിമ്യങ്ങൾക്കും പ്രവർത്തകർക്കും സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും അല്ലാഹു പരിധിയില്ലാതെ ഉയർച്ച നൽകി ഖുതുബുല്ലാലമിന്റെ തിരുനോട്ടവും തർബീയത്തും തർദീയത്തും നിലനിർത്തി ഉയരാനുള്ള ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ മഹത്തായ സ്ഥാപനത്തിനോട് ഇന്ന് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബന്ധം ഇത് സ്വർഗലോകത്തേക്ക് ഖുതുബുൽ ആലമിന്റെ കൂടെ മഹാനായ സുൽത്താനുൽ ഉലമന്റെ കൂടെ മുത്തനവിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലാനുള്ളതാകട്ടെ എന്ന് ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.